ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പുഴമീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഏത് മീൻ വേണമെങ്കിൽ വെച്ചിട്ടും ഈ കറി ഉണ്ടാക്കാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണ്ടത് നോക്കാം. ഇപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, കുറച്ച് സവാള, കുറച്ച് തോനെ ചെറിയ ഉള്ളി, ഒരു തക്കാളി. അപ്പോൾ നമുക്ക് പാന് വെച്ചിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഇതെല്ലാം ഒന്ന് നമ്മൾ വഴറ്റി എടുക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആദ്യം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം, വലിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരണം. എന്നിട്ട് പിന്നെ നമ്മൾ ഈ തക്കാളി അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പത്തിനും ഈ ഉള്ളികളൊക്കെ വന്ന് വരും. തക്കാളി ഒന്നിങ്ങനെ പൊട്ടി അതിൻ്റെ തോല് പൊട്ടി വരുന്നത് വരെയാണ് നമ്മൾ ആക്കണത്. അത് കാരണമാണ് ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്. നല്ല കുറുകിയിട്ടാണ് നമ്മുടെ മീൻ കറി ഉണ്ടാവുക. നമുക്ക് എത്രത്തോളം ലൂസാക്കണമെങ്കിൽ അത്രത്തോളം ലൂസാക്കി എടുക്കും ചെയ്യാം. ഇന്ന് വെച്ച് നാളെ ഉപയോഗിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമുക്ക് ചപ്പാത്തിയിൽക്കും മറ്റേ അപ്പം എന്ന് പറയില്ലേ, വെറുതെ പൊടി കലക്കിയിട്ട് വീശി ഉണ്ടാക്കണ അപ്പം, അതിൽക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണിത്. നീർദോശ, അപ്പത്തിന് പേര് പറയുക നീർദോശ എന്ന്. അപ്പോൾ അതിൽക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി എല്ലാ ഭാഗവും ഒന്നായി വരണം. തക്കാളിയുടെ തോലൊക്കെ ഇങ്ങനെ ചുക്കി ചുളിയണ അതുവരെ നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതാണ് അതിൻ്റെ പാകം, വേവ്. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി പുളിക്ക് ആവശ്യമായിട്ടുള്ള അത്രയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മൾ പുളിങ്ങ പിഴിഞ്ഞൊഴിക്കുകയല്ല ചെയ്യണത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി ഈ നമ്മൾ വഴറ്റിയിടുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കണത്. അതും അതിൽ കിടന്ന് വയന്ന് വരണം. നമ്മുടെ തക്കാളി വെന്ത് വരട്ടെ. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി ഏകദേശം ആയി വന്നിട്ടുണ്ട്. തക്കാളിയുടെ ഒക്കെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ പാനിൽ വെച്ചിട്ട് നമ്മൾ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൽ തേങ്ങ കൂട്ടിയിട്ടില്ലെങ്കിലും തേങ്ങ കൂട്ടിയ പോലത്തെ കുറുക്കുണ്ടാവും ഈ കറിക്ക്. അത്രയും ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ പാനിൽ തന്നെ ആദ്യം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി വറുത്തെടുക്കാം. ഒരു ചിൽ എന്നുള്ള സൗണ്ട് വരും. തീ കുറച്ച് വെക്കണം, കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നന്നായി വറുത്ത് കൊടുക്കാം. നമ്മുടെ പൊടിയൊക്കെ നന്നായി മുരിഞ്ഞ് വരണം. നന്നായി വറുത്ത് കൊടുക്കാം.
നമ്മുടെ പൊടികളൊക്കെ ആയി വരുന്നുണ്ട്. നന്നായി വറുത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് നമ്മുടെ വറുത്ത് വെച്ച എല്ലാതും ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എല്ലാതും ഒരുമിച്ചിട്ടിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. നന്നായി അരച്ചെടുക്കാം. പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല കുറുന്നനെയാണ് നമ്മുടെ അരച്ചെടുത്തത്. നമുക്ക് എത്രത്തോളം കറി ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസ് പോലെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല കുറുന്നനുള്ള കറിയാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ലൂസാക്കണമെങ്കിൽ ലൂസാക്കും ചെയ്യാം. അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുളികളും കാര്യങ്ങളും ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പുഴമീനാണ് എടുത്തിരിക്കുന്നത്. ആരില് എന്ന് പറയും. നല്ലതാണ്, എല്ലാവർക്കും ശ്വാസം മുട്ടിനൊക്കെ പ്രത്യേകം കഴിക്കണ ഒരു മീനാണത്. അത് നല്ലതാണ്. ഇങ്ങനെ മുകളിൽ നീളത്തിൽ പാമ്പിൻ്റെ പോലത്തെ ഒരു മീനാണത്. അത് മുകളിൽ നിറയെ മുള്ളൊക്കെ ഉണ്ടാവും. തോല് ചീന്തി എടുക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള മീനാണത്. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് കുറച്ച് വറ്റാരാകുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി മീനൊക്കെ ഇട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റുള്ള മീനാണ്. ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കാം. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ എല്ലാവരും എപ്പോഴും ഈ കറി തന്നെ ആയിരിക്കും വെക്കുക. അത്രയും ടേസ്റ്റാണ്. അത് കാരണമാണ് ഞാൻ പറയുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.